70,000 രൂപ ഡെപ്പോസിറ്റ് മേടിച്ചിട്ടാണ് ഇയാൾക്ക് ഈ കൂലിപ്പണി കൊടുത്തേക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും കുറച്ച് 5-6 വർഷമായിട്ട് ശമ്പളം കിട്ടിയിട്ടുണ്ടോ? ശമ്പളം 17 വർഷം. ശമ്പളം വല്ലതും കിട്ടിയിട്ടുണ്ടോ? ശമ്പളം കിട്ടിയിട്ടുണ്ടോ? 1 രൂപ പോലും കിട്ടിയിട്ടില്ല. എന്റെ ഒരു ബിനു, ഞാൻ 15 വർഷമായി, ഇതുവരെ ഒരു ശമ്പളം പോലും കിട്ടിയിട്ടില്ല. 13 കൊല്ലം. ശമ്പളം വല്ലതും കിട്ടിയിട്ടുണ്ടോ? ശമ്പളം കിട്ടിയിട്ടുണ്ടോ? കേരളത്തിലെ മലയാളികളുടെ ശ്രദ്ധക്ക് നമുക്ക് 100% സാക്ഷരതയാണ്. എല്ലാവർക്കും ഭയങ്കര വിദ്യയും അഭ്യാസവുമാണ്. അഭ്യാസമാണ് കൂടുതൽ. എൻ്റെ പുറകിൽ നിൽക്കുന്ന ചുമട്ട് തൊഴിലാളികൾ, റെയിൽവേ പോർട്ടർ, ബാഗേജ്, വലിയ പെട്ടി എടുത്തിട്ട് ട്രെയിനിൽ കയറ്റി കൊടുക്കുന്ന ലേബേഴ്സാണ് എൻ്റെ പുറകിൽ നിൽക്കുന്ന ഈ സഹോദരന്മാർ. 17 വർഷമായി അവർക്ക് 1 രൂപ ശമ്പളം കിട്ടിയിട്ട്. ആരുണ്ട് ഇവിടെ ചോദിക്കാൻ? ഇവിടെ ജോലി ചെയ്യുന്നു. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ പാർസൽ സെക്ഷനിൽ ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് സെക്ഷനിൽ ജോലി ചെയ്യുന്നു. പോർട്ടറായിട്ട്. എത്ര കൊല്ലമായി? 17 വർഷമായി. ഈ 17 വർഷം നിങ്ങൾ കോൺട്രാക്ടിങ് ലേബർ കോൺട്രാക്ട് എടുത്തേക്കാണ്? ലേബർ കോൺട്രാക്ട്. അതെ, ലേബർ കോൺട്രാക്ട്. നിങ്ങൾക്ക് ഇതിൽ കിട്ടാൻ വേണ്ടി എത്ര രൂപ കൊടുത്തു? 70,000 രൂപ കൊടുത്തിട്ടാണ് ഇവിടെ വർക്കിന് കയറിയത്. 70,000 കൊടുത്തപ്പോൾ എന്തെങ്കിലും റെസീറ്റോ വല്ലതും കിട്ടിയ? റെസീറ്റ് ഒരു ചെക്കാണ് എഴുതി തന്നിരുന്നത്. അതെന്റെ കയ്യില് അതിപ്പോഴും ഉണ്ട്. പക്ഷെ അത് ഉണ്ടായിട്ട് അങ്ങനത്തെ ചെക്ക്. അപ്പൊ എത്ര രൂപ മാസം ശമ്പളം തുടക്കത്തിൽ പറഞ്ഞു? അന്ന് പറഞ്ഞിരുന്നു 17,000 രൂപ വരെ കിട്ടാൻ നിങ്ങൾക്ക് എന്നാണ് പറഞ്ഞത്. ഡെപ്പോസിറ്റ് മേടിച്ചിട്ടാണ് ഇയാൾക്ക് ഈ കൂലിപ്പണി കൊടുത്തേക്കണം. നിങ്ങളുടെ പേരെന്താ? CJ ചാക്കോ. 70,000 രൂപ ആരുടെ കയ്യിലാണ് കൊടുത്തത്? ഇത് മുൻ കോൺട്രാക്ട് രവീന്ദ്രന്റെ കയ്യിൽ കൊടുത്തു. നിങ്ങൾക്ക് ഒരു മാസം എന്ത് കിട്ടും? എല്ലാവരുടെയും കൂടി ടിപ്പ് ചെയ്ത് ജീവിക്കണമല്ലോ. ഇഡ്ഡലിയോ ദോശയോ കഞ്ഞിയെങ്കിലും കുടിക്കണമല്ലോ. ഒരു മാസം ഞങ്ങൾക്കൊരു ഡെയിലി ഒരു 600-700 24 മണിക്കൂർ പണിതാൽ കിട്ടും. നമുക്ക് ഇന്നലെ കിട്ടിയത് 750 വെച്ചിട്ട് അതുകൊണ്ട് ജീവിച്ചു പോകും. അത് കണ്ടിട്ടാണ് കോൺട്രാക്ടർ ഒന്നും തരാത്തത്. അപ്പൊ ഈ ചെക്കും നിങ്ങൾ തന്നെ എപ്പിക്കോൺ. നിങ്ങൾക്ക് ഇതുവരെ ശമ്പളം കിട്ടിയിട്ട് എത്ര കൊള്ളായി? എനിക്ക് ഇതുവരെ ഞാൻ 2003 സെപ്റ്റംബർ 14 ഇവിടെ എറണാകുളത്ത് വന്ന് രവീന്ദ്രന്റെ കീഴിൽ ജോലി ചെയ്തിട്ടുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ശമ്പളം കിട്ടിയിട്ടില്ല. അപ്പോൾ അന്നും 17,000 രൂപ ശമ്പളം തരുന്നതായിരുന്നു അന്ന് വാഗ്ദാനം ചെയ്തിരുന്നത്. പക്ഷെ ഒരു പൈസ പോലും അവർ ശമ്പളം ഇതുവരെ അന്ന് തൊട്ടേ തന്നില്ല. അങ്ങനെയാണ് ഞാൻ വന്നപ്പോൾ പാർട്ടിക്കാർ നിന്നും പൈസ പിരിക്കുന്നതായിട്ടും അവർ ഞങ്ങൾക്ക് തരുന്ന ടിപ്പ്, ഞങ്ങൾക്ക് ഞങ്ങളെ വണ്ടിയിൽ നിന്ന് സാധനം ഇറക്കുന്ന രംഗങ്ങളും അതുപോലെ തന്നെ കയറ്റുന്ന രംഗങ്ങളും, അത് 5 മിനിറ്റ് നിൽക്കുന്ന വണ്ടിയിൽ അത്രയും സ്പീഡിൽ 10-100 പാർസലുകളിൽ ഓടിയുന്ന രംഗം കണ്ടിട്ട് അത്രയും ദയ തോന്നിയിട്ടാണ് അവർ ഞങ്ങൾക്ക് പൈസ തരുന്നത്. ഒരു ബണ്ടലിന് ഞങ്ങൾ തുച്ഛമായ പൈസ അവരുടെ കഴിയുന്നത്, അവർക്ക് റെയിൽവേക്ക് ചാർജ് കൊടുക്കുന്നുണ്ട്, എന്നാലും തുച്ഛമായ പൈസ അവർ തരും. ഈ പൈസ ടിപ്പ് കൊണ്ടാണ് നിങ്ങൾ ഇപ്പൊ ജീവിക്കുന്നത്. ഈ ടിപ്പ് കൊണ്ട് പൂർണ്ണമായി ജീവിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. 30% ഇതിൽ നിന്ന് അവർ കട്ട് ചെയ്യും. ഈ ടിപ്പ് കിട്ടണ പച്ചീസിന്ന് അതെ നിങ്ങൾക്ക് ഒരു സന്തോഷത്തോടു കൂടി തരുന്ന 100 രൂപയിൽ 30 രൂപ അവർ പിടിച്ചെടുക്കും. അതാരെ പിടിച്ചെടുക്കണം? അത് ഇതിന് കോൺട്രാക്ട് വെച്ചിട്ടുള്ള ബിനാമിയാണ് പിടിച്ചെടുക്കുന്നത്. അയാളുടെ പേരെന്താ? അയാള് പല ആളുകളായിരുന്നു ആ കാലം. ഇപ്പോഴത്തെ ആളുകൾ സനോജ് എന്ന് പറഞ്ഞ ആളാണ് ഈ പൈസ ഞങ്ങൾ കട്ട് ചെയ്തിട്ട് വാങ്ങിച്ചെടുക്കുന്നത്. ഏതായാലും ഇവിടുത്തെ DGPയും വിജിലൻസ് ഒക്കെ അന്വേഷിക്കേണ്ട ഇങ്ങനെ കുറെ സനോജുമാരുണ്ട്. അതാരാണെന്ന് നിങ്ങൾ കണ്ടെത്തണം. ഇവർ പറഞ്ഞുള്ള അറിവുകളിൽ എനിക്ക്. എന്നാലും ഒരു പത്രധർമ്മം, ജനാധിപത്യത്തിൻ്റെ 4ാം തൂണെന്ന് വിശ്വസിക്കുന്ന ആ കർമ്മമാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ബാക്കി 3 തൂണുകളുണ്ട്. ജുഡീഷ്യറി, ബ്യൂറോക്രസി, മിനിസ്ട്രി. മന്ത്രിമാരും ഉദ്യോഗസ്ഥരും നീതിപീഠവും ഇവരുടെ കാര്യത്തിൽ ഒരു പൂർണ്ണ ശ്രദ്ധ വെച്ച് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലും എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലും ഒരു അന്വേഷണം നടത്തുക, കുറ്റവാളികളെ കണ്ടെത്തുക. കിറി നക്കുവിൻ്റെ അണ്ണാക്കിൽ നിന്നും നക്കിയെടുക്കുന്നവനെ ഞാൻ ആദ്യമായിട്ട് കാണണം. ഞാൻ ഇതുവരെയും നക്കി തിന്നുന്നവൻ്റെ കിറി നക്കുന്നവരെയാണ് ഇതുവരെയും ഞാൻ കണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് കിറി നക്കുന്ന ഈ പാവങ്ങൾക്ക് കിട്ടുന്ന പിച്ചക്കാശ്, അതിൽ നിന്നും 30% അണ്ണാക്കിൽ നിന്ന് ഛർദ്ദിക്കാതെ വലിച്ചെടുക്കുന്ന ഏത് ട്രേഡ് യൂണിയൻ നേതാക്കളാണെങ്കിലും ഗതി പിടിക്കില്ല എൻ്റെ മക്കളെ. ഇവരൊരു പരാതി തന്നാൽ ഒന്ന് സ്വീകരിച്ചൊന്ന് ഫോർവേഡ് ചെയ്തൂടെ സാർ? അല്ല, അവര് തന്നതൊക്കെ ഫോർവേഡ് ചെയ്തിരുന്നല്ലോ കുറച്ച് നാൾ മുന്നേ. അത് കഴിഞ്ഞ് അവര് കൊടുത്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇല്ല, 1 രൂപ പോലും കൊടുത്തിട്ടില്ല. എൻ്റെ അടുത്ത് ഒരു 60ഓളം പേര് നിൽപ്പുണ്ട്. അവര് പറയണ കൊടുത്തിട്ടില്ല, കൊടുക്കും, ചിലർക്ക് ഇത്തിരി കൊടുത്തു എന്നുള്ള പല വിധത്തിലാണ് പോകുന്നത്.
നമ്മൾ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഉണ്ടല്ലേ? ഇത് സാറിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടല്ലേ ഈ പരാതി? അത് ആക്ച്വലി നമുക്ക് പറഞ്ഞിട്ടുണ്ട്, എന്താ നിങ്ങൾക്ക് ഇത് ഇഷ്ടമില്ല, നമ്മൾ കോൺട്രാക്ടറോട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് കൊടുക്കാൻ. രണ്ടാമത്തെ ഒരു കാര്യം സാർ, വളരെ സങ്കടവും മലയാളികൾ ഇത്രയും സാക്ഷരതയുള്ളതായിട്ട് ഒരു സംഭവം ഞാൻ പറയണമെന്ന് കേൾക്കണം സാറ്. ഇവർക്ക് 17 വർഷം ശമ്പളം കിട്ടാത്ത അവിടെ നിൽക്കട്ടെ, ഇതുങ്ങൾ പെട്ടിയൊക്കെ കയറ്റി കഴിയുമ്പോൾ 100 രൂപ 50 രൂപ ആൾക്കാർ കൊടുക്കുമല്ല, അതിൻ്റെ 30% സൂപ്പർവൈസർക്കും ചില ആൾക്കാർക്കും കൊടുക്കണം, RPF അടക്കം. അത് ചെയ്യാം. ആക്ച്വലി നമ്മൾക്ക് നമ്മുടെ ഇത് പ്രകാരം ആളുകളുടെ അവർക്ക് പൈസ വാങ്ങാൻ പാടില്ല. അതെ, പക്ഷെ എന്നാലും നമ്മൾ സന്തോഷമായിട്ട് കൊടുക്കണം. കിറി നക്കണവന്റെ കൊര നക്കി എന്ന് പറഞ്ഞല്ലേ സാർ ഇത്? അല്ല എനിക്കിപ്പോ പൈസ വാങ്ങാതിരിക്കാനുള്ള ഒരു ഇത് ചെയ്യാൻ പറ്റും. അതേ പറ്റുള്ളൂ, നമുക്ക് കഞ്ഞിയിൽ മണ്ണ് വാരിയിടാനേ പറ്റുള്ളൂ. സാറിന്റെ നിയമമാണ്, സാർ പറഞ്ഞ നിയമമാണ്. ഇല്ല ഐ ആം നോട്ട് സെയിങ് ദാറ്റ്. സാറ് നിയമമാണ് പറയണം, മനുഷ്യത്വം അവിടെ പറ്റൂല, ആപ്ലിക്കബിൾ ആവൂല. സാറിന് ആരും മേടിക്കരുതെന്ന് പറയാനേ പറ്റുള്ളൂ. പക്ഷേ ഈ ടിപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ടിപ്പ് കൈക്കൂലി അല്ലല്ലോ സാർ. കാരണം നമ്മുടെ ഒരു പെട്ടിയൊക്കെ എടുത്ത് അതുങ്ങൾ തലയിൽ വെച്ച് ബെർത്തിൻ്റെ മുകളിലും അടിയിലൊക്കെ കയറ്റി കഴിയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു സന്തോഷം അല്ല ഇതല്ലേ? അല്ല, ഇത് അതെനിക്ക് മനസ്സിലായി. പറഞ്ഞത് എന്താണെന്ന് നമ്മള് റെയിൽവേ ഒരു കോൺട്രാക്ടർക്ക് ഇതെല്ലാം കയറ്റി വെച്ചാൽ അയാൾ കുറച്ച് തൊഴിലാളികളെ എൻഗേജ് ചെയ്യുന്നു. റെയിൽവേയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ യാത്രക്കാരും നമ്മുടെ കസ്റ്റമേഴ്സ് ആണ്, അവരുടെ ഒന്നും പൈസ വാങ്ങിക്കരുതെന്നാണ് നമ്മളുടെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് റെയിൽവേ പൈസ കൊടുക്കുന്നത്. വെരി ഗുഡ്. അപ്പോ അത് നമ്മൾക്ക് ഈ ടിപ്പ് ഇതിന്റെ ഒരു അതിർവരമ്പ് വളരെ ചെറുതാണ്. നമുക്ക് ആര് ഡിമാൻഡ് ചെയ്യും, ചിലപ്പോ ഡിമാൻഡ് ചെയ്യൂര്, ചിലപ്പോ ഡിമാൻഡ് ചെയ്യില്ല. നമുക്ക് അത് തടയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ അത് വാങ്ങിക്കാൻ പാടില്ല. അത് പിന്നെ റെയിൽവേയുടെ റൂളുമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സാരില്ല സാർ. പിന്നെ ഞാനൊരു ചെറിയ സംശയം കൂടി സാർ. ഇപ്പൊ ഈ പരാതിമേൽ സാറിന് എന്ത് നടപടി എടുക്കാൻ പറ്റും? ഒന്ന്, 17 വർഷമായിട്ട് ഒരു പൈസയും കിട്ടിയില്ലെന്ന് ഇവർ പറയുന്നു. നിങ്ങളെല്ലാവരും ഒരേ ഒച്ചയിൽ പറയുമോ 17 വർഷമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ശമ്പളം കിട്ടിയിട്ടുണ്ടോ? ഒരു വർഷത്തെ പോലും കിട്ടിയിട്ടില്ല. ഇല്ല. നിങ്ങൾ എത്ര ഡെപ്പോസിറ്റ് കൊടുത്തിട്ടാ കയറിയത്? 70,000 ഡെപ്പോസിറ്റ് കൊടുത്തിട്ടാ കയറിയേക്കണം. ഈ ടിപ്പ് കിട്ടണതിൽ 30% അല്ല, ബാക്കി നിങ്ങൾക്ക് എടുക്കാം. ആ ബാക്കി കിട്ടുന്ന തുക കൊണ്ടാണ് നിങ്ങൾ ജീവിക്കണം. നിങ്ങളുടെ പേരൊക്കെ ഒന്നും കൂടി പറഞ്ഞേ. വിനു, മുരളി, തമ്പി, സുരേഷ്, രതീഷ്, ധർമ്മപാലൻ, നിയാസ്, റഹീം, ശിവകുമാർ, ഗിരീഷ് കുമാർ, ബെന്നി, ചാക്കോ. ഇത്രയും പേര് ഒരേ സ്വരത്തിൽ പറയുവാണ് സാർ എൻ്റെ അടുത്ത് നിന്ന്. ഇത് നമ്മളുടെ കോൺട്രാക്ട് ഒരിക്കലും 17 വർഷത്തെയോ 18 വർഷത്തെയോ കോൺട്രാക്ട് അല്ല. 3 വർഷം കഴിയുമ്പോൾ ഓരോ കള്ളന്മാർ ഓടിപ്പോ. അത് അവർ പറഞ്ഞു. 3 വർഷം കഴിയുമ്പോൾ പുതിയ കള്ളന്മാർ വരും ബിനാമിയായിട്ട്. ഇനിയോ സാർ ഇത്രയും സഹകരിച്ചതിൽ ഒത്തിരി സന്തോഷം. സാറിന്റെ പേരെന്താ? നിബിൻ, ഏരിയ മാനേജർ, സൗത്ത് റെയിൽവേ സ്റ്റേഷൻ, എറണാകുളം. ഓക്കെ. സാർ ഏരിയ മാനേജർ അല്ലേ? അപ്പൊ ഏതായാലും സാറിനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യണത്, ഒരു സഹോദരൻ എന്നുള്ള രീതിയിൽ, ഒരു ഉത്തമ പൗരൻ എന്നുള്ള രീതിയിൽ സാർ ഇതിൻ്റെ അകത്തൊന്ന് ഇടപെടുകയും സാറിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം. ഒത്തിരി സന്തോഷം സാർ, ഒത്തിരി സന്തോഷം. ഇവർക്ക് നീതി കിട്ടണം. തെറ്റ് ഇവരുടെ ഭാഗത്താണെങ്കിൽ ഞാൻ അതും കണ്ടെത്തും. സനോജ് എന്ന് പറഞ്ഞ ആർക്കാണ് ഈ 30% കൊടുക്കണം? സനോജാണ് കണക്കൊക്കെ തീർത്ത് വാങ്ങിക്കുന്നത്. അതെ, പറയാം, ഞാൻ പറയാം. ഇല്ല, അവർക്ക് ഉണ്ടാവില്ല, ഇന്ന് തന്നെ തരും. ശരി, കേട്ടല്ല സാറ്? നിയമം ആ കസേരമേൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന അവർക്ക് പരിമിതികളുണ്ട്, അത് ചെയ്യും. അത് നിങ്ങൾ ചെയ്യിക്കുകയും വേണം. മനസ്സിലാവട്ടെ? ഇതിൻ്റെ അകത്ത് പാർട്ടിയോ മതമോ ഒന്നും നോക്കരുത്. ആ മനുഷ്യൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. താങ്ക് യു വെരി മച്ച് സാർ. സോ കൈൻഡ് ഓഫ് യു. കോൺട്രാക്ടിങ് ലെവലിൽ ഇപ്പൊ വിദേശത്തായാലും ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ നല്ല പഠിച്ച പിള്ളേരെ കൊണ്ട് ലേബർ സപ്ലൈ എന്നാ പറയണം. എന്നിട്ട് അവർക്കൊക്കെ പത്മശ്രീ, അവർക്കൊക്കെ പത്മഭൂഷൺ. ലേബർ സപ്ലൈ ചെയ്ത് ഒരു പണിക്കാരനെ ഒരു സ്ഥലത്ത് കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചുകൊണ്ട് ആ ജോലിയുടെ ശമ്പളത്തിന്റെ ഒരു ഭാഗം അവനും, കൂടുതൽ ഭാഗം ഈ ലേബർ സപ്ലൈ ചെയ്യുന്ന കോൺട്രാക്ടർക്കാണ്. ഇതാണോ വിദ്യ അഭ്യാസമാവുന്നത്? കഷ്ടമാണ്. എന്നെ കൊണ്ട് പച്ചക്ക് പറഞ്ഞ് കൊല്ലിക്കരുത്. നാണമുണ്ടെങ്കിൽ, ഒത്തിരി ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ഹൃദയമുണ്ടെങ്കിൽ, 17 വർഷം ശമ്പളം കിട്ടിയില്ല എന്ന് ഇവർ പറയുന്നത് സത്യമാണെങ്കിൽ
ഇടുത്തിയിൽ കുറഞ്ഞ ഒന്നും പ്രതീക്ഷിക്കണ്ട. പച്ചക്ക് പറയുകയാണ്, കാത്തിരുന്ന് കാണാം.